നമസ്കാരം, ഞാൻ ഡോക്ടർ വിശാഖ കടയ്ക്കൽ. ഞാൻ നമ്മുടെ ചാനലിൽ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ രക്തമോക്ഷണം അല്ലെങ്കിൽ നമ്മൾ ഈ കുളയട്ട ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ രക്തം നമുക്ക് പുറത്തെടുത്ത് ശരീരത്തിനെ പ്യൂരിഫൈ ചെയ്യുക, അത് ഏതൊക്കെ കണ്ടീഷനിലാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ചെയ്തപ്പോൾ നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും എല്ലാവരും ചോദിച്ചൊരു കാര്യമാണ്, ഈ ഹിജാമ ട്രീറ്റ്മെൻറ്റ് എന്താണ്, അല്ലെങ്കിൽ നമ്മളെല്ലാവരും കോമൺ ആയിട്ട് കേട്ടിട്ടുണ്ടാവാൻ ചാൻസ് ഉള്ളൊരു കാര്യമാണ് ഈ പറയുന്ന കപ്പിംഗ് ചികിത്സ. അതുപോലെ തന്നെ കൊമ്പ് ചികിത്സ എന്ന് പറഞ്ഞിട്ട് മറ്റൊരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്, ഇത് ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതുപോലെ തന്നെ ഇത് എവിടെയൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഏതൊക്കെ രോഗങ്ങളിൽ ചെയ്യാം, അതുപോലെ തന്നെ എന്താണ് ഇതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള പ്രൊസീജിയർ മുതലായ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു മറുപടി എന്ന നിലയിലാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ കൊമ്പ് ചികിത്സ അല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്ന ഹിജാമ ട്രീറ്റ്മെൻറ്റ് ഇതൊക്കെ തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ ഏകദേശം 400 BC ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് അവസാനം നമ്മുടെ ഏറ്റവും കൂടുതലായിട്ട് ഇന്ന് ഈ കപ്പിംഗ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഏഷ്യയിലും അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റ് ഭാഗങ്ങളിലൊക്കെയാണ്. അതായത് ചൈനയിലെ അറേബിക് കൺട്രീസിലായിരിക്കും ഏറ്റവും കൂടുതലായിട്ട് ഇന്ന് ഈ കപ്പിംഗ് ട്രീറ്റ്മെൻറ്റ് പ്രചാരത്തിലിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിലും പല ഭാഗങ്ങളിലും, കേരളത്തിൽ തന്നെ പല ഭാഗങ്ങളിലും കപ്പിങ്ങിൻ്റെ ട്രീറ്റ്മെൻറ്റും അതുപോലെ തന്നെ ട്രെയിനിങ്ങൊക്കെ അറ്റൻഡ് ചെയ്ത ഒരുപാട് ഡോക്ടേഴ്സ് ഈ പറയുന്ന കപ്പിംഗ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഹിസ്റ്ററി അതുപോലെ തന്നെ ഇനി എന്താണ് കൊമ്പ് ചികിത്സ എന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ പറയാനുള്ള, നമ്മളിപ്പോൾ ആയുർവേദത്തിൽ ഇതിന് കൃത്യമായിട്ടുള്ള റെഫറൻസ് ഉണ്ട്. അതായത് നമ്മൾ രക്തം പുറത്തെടുക്കുന്ന രക്തമോക്ഷണ ചികിത്സയിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ കുളയട്ട ഉപയോഗിച്ചുകൊണ്ടുള്ള രക്തം പുറത്തെടുത്ത് ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുന്ന രീതിയാണ്. എന്നാൽ അതുപോലെ തന്നെയാണ് ശൃംഗം എന്ന് പറയുന്നത് നമ്മൾ മൃഗങ്ങളുടെ കൊമ്പ് ഉപയോഗിച്ച് കൊണ്ടിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്. അത് പ്രധാനമായിട്ടും ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഏത് ഭാഗത്താണോ രക്തദുഷ്ടിയുള്ളത്, അല്ലെങ്കിൽ പെയിൻ, സ്വെല്ലിങ് മുതലായ നീർക്കെട്ട് മുതലായ കാര്യങ്ങളുള്ള ഭാഗത്ത് നമ്മൾ മൃഗങ്ങളുടെ കൊമ്പ്, പണ്ട് ഈ സയൻസ് അത്ര ഡെവലപ്പ് അല്ലാത്തതുകൊണ്ട് പ്ലാസ്റ്റിക്കൊന്നും കിട്ടില്ലല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മൃഗങ്ങളുടെ കൊമ്പ് ഉപയോഗിച്ച് അതിൻ്റെ അകത്തേക്ക് നമ്മൾ തീ കാണിക്കുക. അപ്പോൾ അവിടെ ഒരു വാക്വം ക്രിയേറ്റ് ചെയ്യുക, അതിൻ്റെ മുകൾ ഭാഗം. അപ്പോൾ ഇതിനെ നമ്മൾ ശരീരത്തിലേക്ക് ഒട്ടിക്കുമ്പോൾ ഇത് നന്നായിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കും. ഞാനിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഫോട്ടോ കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ ഒട്ടിപ്പിടിച്ചിരുന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ, ഈ വൈദ്യൻ അല്ലെങ്കിൽ ഇത് ചെയ്യുന്ന ഡോക്ടർ അല്ലെങ്കിൽ അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിനെ വാ കൊണ്ട് ഊറിയായിരുന്നു എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വലിച്ച് എടുക്കും, ബ്ലഡ് വാ കൊണ്ട് വലിച്ചെടുക്കുന്ന, സക്ക് ചെയ്തെടുക്കുന്ന ഒരു രീതിയായിരുന്നു ഈ ശൃംഗ അല്ലെങ്കിൽ മൃഗക്കൊമ്പ് കൊണ്ട് ഉപയോഗിച്ചുള്ള കൊമ്പ് ചികിത്സയിൽ ചെയ്തിരുന്നത്. അതുപോലെ തന്നെ ആലാബു എന്ന് പറയുന്നത്, അതായത് നമുക്ക് ബില്ലത്തിൻ്റെ കൂവളത്തിൻ്റെ കാ നമുക്ക് കിട്ടും, അപ്പോൾ അതിൻ്റെ അതിന് നല്ല കട്ടിയാണ്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള പൽപ്പ് മുഴുവൻ എടുത്തിട്ട് ഇത് റൗണ്ട് ഒരു ബോള് പോലെ ഇരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം കണ്ണ് അല്ലെങ്കിൽ ഒരു ഹോൾ ഇട്ടതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് മെഴുകുതിരി അല്ലെങ്കിൽ ഒരു തീ ഫയർ കാണിച്ചതിന് ശേഷം അകത്തൊരു വാക്വം ക്രിയേറ്റ് ചെയ്ത് നമ്മൾ കയ്യിൽ അല്ലെങ്കിൽ ഏത് ഭാഗത്താണോ അവിടെ നമ്മളിങ്ങനെ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഒരു വാക്വം ഉള്ളതുകൊണ്ട് തന്നെ ആ ഭാഗത്തുള്ള ബ്ലഡ് സക്ക് ചെയ്തെടുക്കും. അപ്പോൾ ഒരു ചെറിയൊരു മുറിവോടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ അവസാനം വരുന്നതെന്ന് പറഞ്ഞാൽ കടിയന്ത്രമായിരുന്നു. അപ്പോൾ അതൊരു നമ്മുടെ ഗ്ലാസ്സില്ലേ, നമ്മുടെയൊക്കെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു ഗ്ലാസ്. അപ്പോൾ അങ്ങനെയുള്ളൊരു നോർമൽ ഗ്ലാസ്സിൽ ഇതുപോലെ തന്നെ തീ കാണിക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഈ പറയുന്നതുപോലെ ഒരു വാക്വം ക്രിയേറ്റ് ചെയ്യുക, അതിൻ്റെ എയറിൻ്റെ അളവ് കുറയുകയും ചെയ്ത് കഴിയുമ്പോൾ ഇത് നമ്മൾ ഈ ഭാഗത്തേക്ക് വയ്ക്കുമ്പോൾ അവിടെയുള്ള മസിൽസ് അല്ലെങ്കിൽ അവിടെയുള്ള സ്കിന്നിൻ്റെ മുകളിൽ ഇത് ഒട്ടിപ്പിടിച്ചിരിക്കുക. അതുപോലെ തന്നെ അവിടെ നമ്മൾ മുറിവുള്ളത് കൊണ്ട് തന്നെ ആ ബ്ലഡ് നമുക്ക് സക്ക് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ആയുർവേദത്തിൽ വളരെ നല്ല റെഫറൻസോട് കൂടി തന്നെ ഈ പറയുന്ന രക്തം പുറത്തെടുക്കുന്ന ട്രീറ്റ്മെൻറ്റുകളെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അറിയാനുള്ളത് ഈ പറയുന്ന ട്രീറ്റ്മെൻറ്റിന് പോകുന്ന ഒരാൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ആ ചോദ്യത്തിനുള്ള മറുപടിയാണ് ഇനി പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ പറയുന്ന ഒരു കപ്പിംഗ് ട്രീറ്റ്മെൻറ്റിന് പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് 15 വയസ്സിൽ കൂടുതൽ പ്രായം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആൾക്കാർക്ക് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് ഒരിക്കലും അഡ്വൈസ് ചെയ്തില്ല. അതുപോലെ തന്നെ ഗർഭിണിയായിരിക്കുന്ന ഒരു സ്ത്രീക്ക് നമ്മൾ ഒരിക്കലും ഈ പറയുന്ന കപ്പിംഗ് അല്ലെങ്കിൽ ഹിജാമ ട്രീറ്റ്മെൻറ്റ്, കൊമ്പ് ചികിത്സ മുതലായ ട്രീറ്റ്മെൻറ്റ്സ് നമ്മൾ ഒരിക്കലും അവർക്ക് ചെയ്യാറില്ല. അതുപോലെ തന്നെ ഇനി ഏതൊക്കെ കണ്ടീഷൻസിൽ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് പലതരത്തിൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വേദനകൾക്കൊക്കെയാണ് നമ്മൾ പൊതുവായിട്ട് ഈ പറയുന്ന ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. ഇനി ഈ കപ്പിംഗ് ട്രീറ്റ്മെൻറ്റിലേക്കാണ് നമ്മൾ വരുന്നതെന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ പ്രധാനമായിട്ട് 2 തരത്തിലുള്ള കപ്പിംഗ് ട്രീറ്റ്മെൻറ്റ്സാണ് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഹിജാമ എന്ന് പറഞ്ഞ് നമ്മൾ നെറ്റിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഈ രക്തം പുറത്തെടുക്കുന്നതാണ് നമ്മളെല്ലാവരും കാണുന്നത്. യഥാർത്ഥത്തിൽ രക്തം പുറത്തെടുക്കുന്നത് മാത്രമല്ല ഹിജാമ കപ്പിങ്ങിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ അകത്ത് മെയിനായിട്ട്, അതായത് ഇപ്പോൾ നമ്മുടെ ഇസ്ലാമിക് ആയിട്ടുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ പ്രവാചകനൊക്കെ ഒരുപാട് നല്ല രീതിയിൽ ഏറ്റവും കൂടുതൽ അഡ്വൈസ് ചെയ്യുന്നൊരു ട്രീറ്റ്മെൻറ്റ് കൂടിയാണ് ഈ പറയുന്ന ഹിജാമ
ഡ്രാമ കപ്പിംഗ് ട്രീറ്റ്മെൻറ്റ്. അതുകൊണ്ടാണ് ഇത് ലോകത്ത് ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ട് ഇന്ന് ചൈന എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പ്രധാന ചികിത്സയിൽ തന്നെ അവർ ഈ പറയുന്ന ഹിജാമ ട്രീറ്റ്മെൻറ്റിന് വളരെയേറെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഈ കപ്പിങ്ങിൽ വരുമ്പോൾ അതിൻ്റെ അകത്ത് ഡ്രൈ കപ്പിങ്ങും ഉണ്ട്, അതുപോലെ തന്നെ വെറ്റ് കപ്പിങ്ങും ഉണ്ട്. ഡ്രൈ കപ്പിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും അതിൻ്റെ അകത്ത് ബ്ലഡ് പുറത്തെടുക്കില്ല. അതായത് നമ്മളൊരു കപ്പിങ്ങിന് വേണ്ടിയിട്ട് അതിൻ്റെ അകത്ത് അവർ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ ഗ്ലാസ് പാത്രങ്ങൾ, അതായത് റൗണ്ടായിട്ടുള്ള ഗ്ലാസ്സും ജാറുകളും എടുക്കും. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ തീ കൊണ്ടുവന്നിട്ട് അകത്തേക്ക് കാണിക്കുമ്പോൾ ഒരു വാക്വം ക്രിയേറ്റ് ചെയ്യും. ആ വാക്വം ക്രിയേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കൈയുടെ അല്ലെങ്കിൽ ഏത് ഭാഗത്താണ് മുതുകത്താണെങ്കിൽ ആ ഭാഗത്തേക്ക് നമ്മൾ ഇതിനെ അറ്റാച്ച് ചെയ്ത് വെക്കുമ്പോൾ അവിടെ ആ പ്രഷർ കൊണ്ട് അവിടുത്തെ ആ സ്കിന്ന് അതുപോലെ തന്നെ മസിലും പൊങ്ങി വരികയും അവിടെ ഒരു പ്രഷറും ആ പെയിൻ റിലീവ് ചെയ്യാനും ഇത് സഹായിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റിനെയാണ് നമ്മൾ ആദ്യം പറഞ്ഞ ഫയർ കപ്പിങ്ങിൻ്റെ അകത്ത് വരുന്നത്. പിന്നീട് വരുന്ന കപ്പിംഗ് എന്ന് പറയുമ്പോൾ ബാംബു കപ്പിങ്ങാണ്. ബാംബു എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ നാട്ടിൽ കിട്ടുന്ന സാധാരണ മുളയാണ്. അപ്പോൾ ഈ മുളയുടെ ഒരു സൈഡിലുള്ള നമ്മൾ ആ കണ്ണ് ഉള്ള ഒരു ഹോളുള്ള ഭാഗം നമ്മൾ അതുപോലെ തന്നെ ഹോളാക്കിയിട്ട് മുകളിൽ അടഞ്ഞിരിക്കുന്ന ഭാഗം നമ്മൾ അടച്ച് തന്നെ വെക്കുക. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഇതുപോലെ തീ കാണിച്ച് ഒരു വാക്വം ക്രിയേറ്റ് ചെയ്തിട്ട് ആ ബാംബു നമ്മൾ അല്ലെങ്കിൽ ഈ മുള നമ്മുടെ ശരീരത്തിലേക്ക് അറ്റാച്ച് ചെയ്ത് വെച്ചിട്ട് അങ്ങനെ ബ്ലഡ് പുറത്തെടുക്കുന്നതിനാണ് നമ്മൾ ബാംബു കപ്പിംഗ് എന്ന് പറയുന്നത്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റബ്ബർ കപ്പിംഗ് ആണ്. റബ്ബർ കപ്പിംഗ് എന്ന് പറയുമ്പോൾ അത് റബ്ബറായിട്ടുള്ള ഒരു ബോൾ പോലെ ഇരിക്കുന്ന റബ്ബറായിട്ടുള്ള പാർട്ടും ഉണ്ട്. ആ ഇതുകൊണ്ട് നമ്മുടെ ഭാഗത്ത് ആദ്യം ഈ റബ്ബർ കപ്പിംഗ് മറ്റ് കപ്പിങ്ങുകളെ പോലെ അല്ല. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളവിടെ ഓയിൽ ഉപയോഗിച്ച് നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ പറയുന്ന റബ്ബർ കപ്പിംഗ് ഇതുപോലെ നമ്മുടെ ശരീരത്തിലേക്ക് നമ്മൾ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ആ പ്രഷർ പോയിൻ്റ് ക്രിയേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനെയാണ് നമ്മൾ റബ്ബർ കപ്പിംഗ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ ഇന്ന് പ്രചാരത്തിൽ, അതായത് സൗന്ദര്യവർദ്ധനമായിട്ട് അതുപോലെ തന്നെ നമ്മുടെ ഫേസ് കെയറിനൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന മറ്റൊരു കപ്പിംഗ് ട്രീറ്റ്മെൻറ്റിനെയാണ് നമ്മൾ ഈ പറയുന്ന സിലിക്കോൺ കപ്പിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അത് സിലിക്കോണാണ് വരുന്നത്. അപ്പോൾ ഈ സിലിക്കോൺ വരുന്ന ഈ കപ്പിനെ നമ്മൾ മുഖത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് അറ്റാച്ച് ചെയ്തിട്ട് നമുക്കിപ്പോൾ മുഖക്കുരു അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഒക്കെ വിഷിയേറ്റ് ചെയ്തിരിക്കുന്ന ബ്ലഡ് നമുക്ക് പുറത്തേക്ക് എടുത്ത് കളയാൻ സാധിക്കും. അപ്പോൾ അതിനെയാണ് നമ്മൾ ഈ പറയുന്ന സിലിക്കോൺ കപ്പിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഡ്രൈ കപ്പിങ്ങിൻ്റെ അകത്ത് നമുക്ക് നാല് ടൈപ്പാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഫയർ കപ്പിങ്, അതുപോലെ തന്നെ നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ബാംബു കപ്പിങ്, സിലിക്കോൺ കപ്പിങ്, അതുപോലെ തന്നെ റബ്ബർ കപ്പിങ്. അപ്പോൾ ഈ നാലിതിൽ നമ്മൾ ഒരു കാരണവശാൽ ബ്ലഡ് പുറത്തേക്ക് എടുത്തുകൊണ്ടുള്ള ഒരു കപ്പിംഗ് അല്ല നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഡ്രൈ കപ്പിങ്, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ വെറ്റ് കപ്പിംഗ് ഉണ്ട്. അപ്പോൾ വെറ്റ് കപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെറ്റെന്ന് പറയുമ്പോഴേ അറിയാം അവിടെ ഈർപ്പം. അപ്പോൾ നമ്മൾ ഉറപ്പായിട്ട് അവിടെ ബ്ലഡ് പുറത്തെടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടൊരു വെറ്റ് കപ്പിംഗ് ചെയ്യാൻ പോകുമ്പോൾ ആ ആളുടെ ബോഡി നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുക. നമുക്ക് എണ്ണ ഉപയോഗിച്ചൊന്ന് മസാജ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ കപ്പിങ്ങിന് വേണ്ടിയിട്ടുള്ള റബ്ബർ കപ്പിങ് നമ്മൾ ആദ്യം എടുക്കുക. ആ റബ്ബർ കപ്പ് ഉപയോഗിച്ച് ഒന്ന് ബോഡി നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് മസിൽസിൻ്റെ ഒക്കെ ആ സ്റ്റിഫ്നെസ് ഒക്കെ ഒന്ന് വിട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബോഡി നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് നമ്മൾ നോർമലി വെറ്റ് കപ്പിങ്ങിലേക്ക് പോകുന്നത്. അപ്പോൾ വെറ്റ് കപ്പിംഗ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ആമസോണിലായാലും ഫ്ലിപ്കാർട്ടിലായാലും ഒക്കെ നമുക്ക് ഈ വെറ്റ് കപ്പിങ്ങിനുള്ള സെറ്റ് വാങ്ങാൻ കിട്ടും. പക്ഷേ ഒരിക്കലും ഇത് നിങ്ങൾ ഡയറക്റ്റായിട്ട് വാങ്ങി പരിചയമില്ലാതെ നിങ്ങൾ ചെയ്യരുത്. കാര്യം ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ വെറ്റ് കപ്പിങ്ങിൻ്റെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏതൊക്കെയാണോ നമ്മുടെ കപ്പിംഗ് പോയിൻറ്സ് ഉണ്ട്, നമ്മുടെ ശരീരത്തിൽ കപ്പിംഗ് പോയിൻസുകൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന പർട്ടിക്കുലർ കപ്പിംഗ് പോയിൻസിൽ മാത്രമേ നമ്മൾ ഈ പറയുന്ന ഹിജാമ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ നമ്മൾ വെറ്റ് കപ്പിംഗ് ചെയ്യാവൂ. അപ്പോൾ അവിടെ നമ്മൾ ആദ്യം ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കപ്പ് എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ വായുടെ ഭാഗത്ത് ആ ഭാഗത്തായിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ കുറച്ച് ഈ മസാജ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മളോടൊരു ജെല്ല് അപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ജെല്ല് അപ്ലൈ ചെയ്തതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ ശരീരത്തിലേക്ക് അറ്റാച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പ്രഷർ പോയിൻസിൽ ഇതൊന്ന് അറ്റാച്ച് ചെയ്ത് വാക്വം ക്രിയേറ്റ് ചെയ്യുക, അതായത് ഒരു വാക്വം പമ്പ് കിട്ടും. ആ വാക്വം പമ്പ് ഉപയോഗിച്ച് നമ്മളിതിനെ നന്നായിട്ട് പമ്പ് ചെയ്ത്, അതായത് ഒരു 3 മുതൽ 4 വട്ടം വരെ പമ്പ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനവിടെ അറ്റാച്ച് ചെയ്ത് ഫിക്സ് ചെയ്ത് വെക്കുക. അങ്ങനെ ഒരു 2 മിനിറ്റ് വെച്ചതിന് ശേഷം ഇത് വീണ്ടും നമ്മൾ തിരിച്ച് വാക്വം കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് എടുക്കും. അപ്പോൾ നമുക്ക് ആ ഏരിയ എക്സാക്റ്റ് ആയിട്ട് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ലൊക്കേറ്റ് ചെയ്യുന്ന ഏരിയയിൽ നമ്മൾ സർജിക്കൽ ബ്ലേഡ് അല്ലെങ്കിൽ നീഡിൽ ഉപയോഗിച്ചുകൊണ്ട് ആണ് നമ്മൾ ഈ പറയുന്ന കപ്പിങ്ങിന് വേണ്ടിയിട്ട് വൂണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ ഡോട്ടുകൾ പോലെ, അതായത് സ്ട്രെയിറ്റ് ലൈനായിട്ടുള്ള ഡോട്ടുകൾ ഇട്ടുകൊണ്ട്
നമ്മൾ ആ പോയിൻറ്റ്സ് കണ്ടുപിടിക്കുക. അത് കഴിയുമ്പോൾ അവിടെ നിന്ന് ചെറുതായിട്ട് ബ്ലീഡിങ് തുടങ്ങും. ആ സമയത്ത് നമ്മൾ വീണ്ടും ഈ പറയുന്ന വാക്കും കപ്പ് നമ്മൾ അതിലേക്ക് വെച്ചിട്ട് പ്രഷർ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ബ്ലഡ് ഊസ് ചെയ്ത് വരുന്നതായിട്ട് കാണാം. അപ്പോൾ അശുദ്ധമായിട്ടുള്ള രക്തം നമുക്ക് പുറത്തെടുക്കുന്നതിനാണ് ഈ കപ്പിങ് രീതി ഉപയോഗിക്കുന്നത്. അങ്ങനെ നമ്മുടെ ശരീരത്തിൽ എവിടെയൊക്കെയാണോ വിഷിയേറ്റ് ചെയ്തിട്ടുള്ള ബ്ലഡ് അല്ലെങ്കിൽ ഇംപ്യൂറായിട്ടുള്ള ബ്ലഡ് അല്ലെങ്കിൽ സർക്കുലേഷൻ കുറവുള്ള ഭാഗങ്ങളിൽ നമുക്ക് ഈ പറയുന്ന കപ്പിങ് നമുക്ക് വളരെ നല്ല രീതിയിൽ ചെയ്യാം. അങ്ങനെ നമ്മുടെ ശരീരത്തിലെ ഈ കപ്പിങ് പോയിൻസുകളിൽ നമ്മളിത് അറ്റാച്ച് ചെയ്യുന്നു. അതുപോലെ തന്നെ നമുക്ക് പെയിൻ റിലീവ് ചെയ്യുന്നതിനാണെങ്കിൽ നമുക്കൊരിക്കലും ബ്ലഡ് എടുക്കേണ്ട, അല്ലെങ്കിൽ നമുക്കവിടെ വെറ്റ് കപ്പിങ് ചെയ്യേണ്ട ആവശ്യമില്ല, ഡ്രൈ കപ്പിങ് മാത്രം ചെയ്താൽ മതി. ഇനി പലരും ചോദിച്ച മറ്റൊരു സംശയമാണ്, നമ്മൾ ഈ ടെസ്റ്റിങ് അല്ലെങ്കിൽ ഈ പറയുന്ന കപ്പിങ്ങിന് പോകുന്നതിന് മുമ്പ് എന്തൊക്കെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യാനുള്ളത്. ആദ്യം തന്നെ അയാളൊരു പൂർണ്ണ ആരോഗ്യവാനാണ് എന്നുള്ള കാര്യമാണ് ഏറ്റവും കൂടുതൽ ജനറൽ ഫിസീഷ്യൻ പറയണ, അയാൾ ആരോഗ്യവാനാണ് എന്നുള്ള കാര്യം. അതുപോലെ തന്നെ നമുക്ക് ബ്ലീഡിങ് ടൈമുണ്ട്, നമ്മുടെ ശരീരത്തിൽ എത്രത്തോളം ബ്ലീഡ് ചെയ്യുന്നു, അതുപോലെ തന്നെ അത് എത്ര സമയം കഴിഞ്ഞിട്ട് ക്ലോട്ട് ചെയ്യുന്നു. അപ്പോൾ BT CT ഇത് രണ്ടും നമ്മൾ ഉറപ്പായിട്ടും ചെക്ക് ചെയ്തിരിക്കുക. അതുപോലെ തന്നെയാണ് നമ്മുടെ HIV ടെസ്റ്റ് നമ്മളൊന്ന് ചെയ്തിരിക്കുക. കാര്യം അങ്ങനെയുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ചെയ്യുന്ന ആൾക്ക് ഇത് പകരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഹെപ്പറ്റൈറ്റിസിനുള്ള ടെസ്റ്റും ഒന്ന് ചെയ്തിരിക്കുക. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ചെയ്ത് നമുക്ക് അതുപോലെ ശരീരത്തിൽ എത്രത്തോളം HB അതായത് ഹീമോഗ്ലോബിൻ്റെ അളവ് എത്രയുണ്ട് എന്നുള്ള കാര്യം കൂടി നമ്മൾ ചെക്ക് ചെയ്ത് ആ റിപ്പോർട്ട്സുമായിട്ട് വേണം നമ്മൾ ചെല്ലാനുള്ളത്. അതുപോലെ തന്നെ നല്ല ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു കപ്പിംഗ് സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്ത് മാത്രമേ നിങ്ങൾ ഈ പറയുന്ന ട്രീറ്റ്മെൻറ്റിന് പോകുക. അതുപോലെ തന്നെ കുളയേറ്റ ട്രീറ്റ്മെൻ്റ് ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളൊരു ആയുർവേദ ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമേ അത് ചെയ്യാവൂ. അപ്പോൾ ഈ കപ്പിംഗ് സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ നമ്മളൊരിക്കലും ലോക്കലായിട്ടുള്ള സ്ഥലങ്ങളിൽ പോകരുത്. അവരുടെ ക്വാളിഫിക്കേഷൻ എന്താണ് എന്ന് അന്വേഷിച്ചതിന് ശേഷമേ നമ്മൾ അവിടേക്ക് പോകാവൂ. അപ്പോൾ അങ്ങനെ നിങ്ങൾ അവിടേക്ക് ചെന്ന് കഴിയുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, കാര്യം ഒരാൾക്ക് ഉപയോഗിച്ച കപ്പ് മറ്റൊരാൾക്ക് ഉപയോഗിച്ചുകൂടാ. കാര്യം വെറ്റ് കപ്പിങ്ങിൻ്റെ അകത്ത് നമുക്ക് ബ്ലഡ് ഇതിലെല്ലാം പറ്റുന്നത് കൊണ്ട് തന്നെ രണ്ടാമത് നമ്മുടെ ശരീരത്തിൽ ഒരു മുറിവ് ക്രിയേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പറയുന്ന കപ്പ് അപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് ഓരോ പേഷ്യൻസിനും നമ്മൾ ഉപയോഗിക്കുന്ന കപ്പുകൾ സെപ്പറേറ്റ് ആയിട്ട് അല്ലെങ്കിൽ പുതിയ കപ്പുകൾ മാത്രമാണ് ഉപയോഗിക്കാനുള്ളത്. അതുപോലെ തന്നെ ഉപയോഗിക്കുന്ന സർജിക്കൽ ബ്ലേഡും നമ്മൾ ഒരാൾക്ക് ഉപയോഗിച്ച ബ്ലേഡും മറ്റൊരാൾക്ക് ഉപയോഗിക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തണം. അതുപോലെ ചെയ്യുന്ന നമ്മുടെ ചെയ്യാൻ വരുന്ന ഫിസിഷ്യൻ അല്ലെങ്കിൽ ആരാണോ വരുന്നത് അവർ കൃത്യമായിട്ട് ഗ്ലൗസ് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ഈ പറയുന്ന കപ്പിംഗ് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി നിങ്ങൾ തയ്യാറാവാൻ. അതുപോലെ തന്നെ ഈ കപ്പിംഗ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഏതൊക്കെ അസുഖങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമുക്ക് കപ്പിംഗ് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ നമ്മുടെ തലയിലൊക്കെ ചെറിയ ചെറിയ പാച്ചസ് പോലെ നമുക്ക് മുടി ഇളകി പോകുന്ന കണ്ടീഷൻസ്, അപ്പോൾ അതിന് നമുക്ക് കപ്പിംഗ് ട്രീറ്റ്മെൻറ്റ് വളരെ ഫലപ്രദമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. പിന്നീട് നമുക്ക് നടുവേദന, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ലോക്കലൈസ്ഡ് സ്വെല്ലിങ്, അതായത് നമ്മുടെ സന്ധികളിലൊക്കെ ഉണ്ടാകുന്ന വേദനകൾ, അതുപോലെ തന്നെ സന്ധികളിലുണ്ടാകുന്ന നീർക്കെട്ട് മുതലായ കാര്യങ്ങൾക്കൊക്കെ കപ്പിംഗ് ട്രീറ്റ്മെൻറ്റ് നമുക്ക് വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മുടെ നടുവിൽ നിന്ന് കാലിലേക്ക് അരിച്ചിറങ്ങുന്ന സയാറ്റിക്ക പോലുള്ള കണ്ടീഷൻസിൽ നമുക്ക് ഈ പറയുന്ന കപ്പിംഗ് ട്രീറ്റ്മെൻറ്റ്, കൊമ്പ് ചികിത്സ മുതലായ ട്രീറ്റ്മെൻറ്റ്സ് നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പക്ഷേ കൊമ്പ് ചികിത്സ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ അത്ര പ്രചാരത്തിലില്ല, പക്ഷേ നമ്മുടെ ചൈന പോലുള്ള കൺട്രീസിൽ ഇപ്പോഴും ഈ പറയുന്ന കൊമ്പ് ചികിത്സ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇവിടെയൊക്കെ ഇപ്പോൾ ഹിജാമ സെറ്റ് വാങ്ങാൻ കിട്ടുന്നതുകൊണ്ട് അതാണ് കൂടുതലും ഫേമസ് ആയിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന സ്കിൻ ഡിസീസുകൾക്ക് നമുക്ക് വളരെ ഫലപ്രദമായിട്ട് ഈ പറയുന്നത് സ്കിന്നിൽ ഉണ്ടാകുന്ന ഇപ്പോൾ മുഖക്കുരു അതുപോലൊക്കെ സ്കിന്നിലുണ്ടാകുന്ന ആപ്സസ് മുതലായ കാര്യങ്ങളൊക്കെ ഡ്രെയിൻ ചെയ്ത് കളയാനും ഒക്കെ നമുക്ക് ഈ പറയുന്ന കപ്പിംഗ് ട്രീറ്റ്മെൻറ്റ് വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പ്രചാരത്തിലായിക്കൊണ്ടിരിക്കുന്ന, അതുപോലെ തന്നെ നമ്മുടെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും വളരെ സക്സസ്ഫുള്ളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് ഈ പറഞ്ഞ ഹിജാമ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ കൊമ്പ് ചികിത്സ മുതലായ ട്രീറ്റ്മെൻറ്റ്സുകൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോയിൽ കൊമ്പ് ചികിത്സ അല്ലെങ്കിൽ നമ്മുടെ ഈ പറഞ്ഞ ഹിജാമ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ് ചെയ്യുന്നത്, അതിന് നമ്മൾ എന്തൊക്കെ ഇൻസ്ട്രുമെൻസാണ് യൂസ് ചെയ്യുന്നത്, അതൊക്കെ ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ കൃത്യമായിട്ടിത് ചെയ്യാം, നിങ്ങളെടുക്കേണ്ട പ്രിക്വേഷൻസ് എന്തൊക്കെയാണ്, ഏതൊക്കെ രോഗങ്ങളിൽ നിങ്ങൾക്കിത് ചെയ്യാം മുതലായ എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നുണ്ട്. എന്തെങ്കിലും പോയിൻറ്റ്സ് ഞാൻ വിട്ടുപോയിട്ടുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ കിട്ടും. ഇതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു അറിവിനെ പറ്റി അല്ലെങ്കിൽ അറിയാൻ താല്പര്യമുള്ള വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാവുന്നതാണ്. നിങ്ങൾക്ക് പുതിയ വീഡിയോയിലൂടെ ഞാൻ മറുപടി തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതുപോലെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പുതിയ ടോപ്പിക്സായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.